നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ ഒരു നിയമത്തെ മാനിക്കണം. ഒരിക്കലും നിങ്ങളോട് തന്നെ കള്ളം പറയരുത്. ബധിരർക്ക് കേൾക്കുവാനും അന്ധർക്ക് കാണുവാനും കഴിയുന്ന ഭാഷയാണ് ദയ. നിങ്ങളെ ശല്യപ്പെടുത്തുന്നവരല്ല, നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ആളുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാര്യങ്ങൾ എളുപ്പമാകുമ്പോൾ നാം വളരുന്നില്ല, വെല്ലുവിളികൾ നേരിടുമ്പോഴാണ് നാം വളരുന്നത്. നിങ്ങൾ ഭൂതകാലത്തിന്റെ തടവുകാരൻ ആകുന്നത് നിർത്തുക. നിങ്ങൾ ഭാവിയുടെ ശില്പിയാകുക. നിരാശ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക എന്നതാണ്. ഒരു ബുദ്ധിമാനായ പുരുഷൻ അവന്റെ യഥാർത്ഥ വികാരങ്ങളും അക്കൗണ്ടിലെ ബാലൻസും ഒരിക്കലും ഒരു സ്ത്രീയോട് പറയരുത്. എന്തെങ്കിലും മൂല്യമുള്ളതാണെങ്കിൽ അത് ഹൃദയത്തോട് ചേർക്കുക. ഒരിക്കലും ആരെയും അമിതമായി ആശ്രയിക്കരുത്. നിങ്ങളുടെ കണ്ണുനീരിന്റെ വില അറിയാത്ത ഒരാളെ ഓർത്ത് ഒരിക്കലും കരയരുത്. ദുർഘടമായ വഴികൾ പലപ്പോഴും മനോഹരമായ സ്ഥലങ്ങളിലേക്ക് നയിക്കുന്നു. ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള എളുപ്പ വഴി അത് പരിഹരിക്കുക എന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.